ഫറവോനെ, ഹെബ്രായരെ സ്വതന്ത്രരാക്കാൻ കർത്താവായ ദൈവം നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ആര്? മന്ത്രവാദികളുടെ ദൈവമായ കർത്താവാണോ? എനിക്ക് വഴിമാറും മോശേ. കർത്താവിന്റെ ശക്തി കണ്ടോളൂ. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ പ്രവർത്തിച്ചു. അവൻ തന്റെ കയ്യിലെ വടിയെടുത്ത് നൈൽ നദിയിൽ മുക്കി. ഈജിപ്തിലെ വെള്ളം മുഴുവനും രക്തനിറമായി തീർന്നു. മത്സ്യങ്ങളെല്ലാം ചത്തൊടുങ്ങി. നദിയിൽ നിന്നും ദുർഗന്ധം വമിച്ചു തുടങ്ങി. ഈജിപ്തുകാർക്ക് വെള്ളം കുടിക്കാൻ പറ്റോ? വീണ്ടും ഒരു ജാലവിദ്യയോ? എനിക്ക് കുടിക്കാൻ വീഞ്ഞുള്ളപ്പോൾ എനിക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഫർവോനെ, എന്റെ സഹോദര, എന്റെ ആളുകളെ പോകാൻ അനുവദിക്കണം. ഇതൊന്നും സംഭവിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ ശാഠ്യം പിടിച്ചാൽ നിങ്ങളുടെ ആളുകൾ കൂടുതൽ സഹിക്കേണ്ടി വരും. ധാരാളം പേർ മരിക്കും. നിർത്തു! ഞാൻ മാത്രമാണ് ദൈവം. ഇത്തവണ തവളകളാൽ ഈജിപ്ത് മുഴുവൻ നിറഞ്ഞു. തവളകളെ കൊണ്ട് എല്ലായിടവും നിറഞ്ഞു. ഇത്തവണ ഈച്ചക്കൂട്ടങ്ങളെ കൊണ്ട് ഈജിപ്ത് മുഴുവൻ നിറഞ്ഞു. കന്നുകാലികൾ ചത്തൊടുങ്ങി. നാട്ടിൽ മുഴുവൻ ദുർഗന്ധമായി. മോശയോട് വരാൻ പറയൂ. റമീസസ്, നീ നിന്നെ ഞാൻ ഇത് ദൈവത്തിന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കാൻ നിനക്ക് എത്ര നാൾ വേണം? നിന്റെ ആൾക്കാരെ നീ ഇനി ഉപദ്രവിക്കരുത്. തന്റെ ആളുകളെ വിടാൻ ദൈവം കൽപ്പിച്ചിരിക്കുന്നു. നീ ദൈവത്തെക്കാൾ വലിയവനാണെന്ന് കരുതരുത്. ഞാനാണ് ദൈവം. നിന്റെ ആൾക്കാരെ കൊല്ലാതിരിക്കണമെങ്കിൽ നീ നഗരം വിടൂ. നീ ശ്രദ്ധിച്ചു കേൾക്കൂ. ദൈവം ഇന്ന് രാത്രി ഒരു പകർച്ചവ്യാധി കൂടി അയക്കും. ഇന്ന് അർദ്ധരാത്രി അവൻ ഈ രാജ്യത്തിലെ എല്ലാ കടിഞ്ഞൂൽ പുത്രന്മാരെയും കൊല്ലും. നിന്നെ ഞാൻ ഈ ഭവനത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പുറത്ത് നിന്റെ മുഖം ഒരിക്കൽ കൂടി കണ്ടാൽ ഞാൻ നിന്നെ കൊന്നിരിക്കും. ദൈവം എന്നോട് സംസാരിച്ചു. ഇന്ന് രാത്രി നിങ്ങൾ ആട്ടിൻകുട്ടികളെ കൊന്ന് നിങ്ങളുടെ കട്ടിളപ്പടികളിൽ അതിന്റെ രക്തം പുരട്ടണം. രാവിലെ വരെ നിങ്ങളുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങരുത്. ദൈവമായ കർത്താവ് ഇന്ന് രാത്രി വരും. നമ്മെ അടിച്ചമർത്തുന്നവരെ അവൻ കൈകാര്യം ചെയ്യും. നിങ്ങളെ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും അവൻ രക്ഷിക്കും. പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഈജിപ്തിലെ കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം കൊല്ലപ്പെട്ടു. നഗരം രോദനത്താൽ നിറഞ്ഞു. എന്റെ സഹോദര, എനിക്ക് വിഷമമുണ്ട്. ഒന്നും പറയണ്ട. നിന്റെ ആളുകളെ കൊണ്ടുപോയിക്കോളൂ. എനിക്കിതിൽ കൂടുതൽ ഒന്നും അറിയണ്ട. വളരെ നന്ദി. ഇനിയിപ്പോ പിന്നെ ഒരക്ഷരം മിണ്ടരുത്. നീ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. കടന്നു പോകൂ.